ഭാഗമായി നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നു? നിർവ്വാണ ഉണ്ടാക്കാൻ പോകുന്നു. എന്ത് ഫിഷാണ് നമ്മൾ നെയ്മീൻ എടുക്കാം, കരിമീൻ എടുക്കാം. ഇത് നെയ്മീനാണ്. പൊരിക്കുന്ന മസാല അറിയാലോ, മീൻ പൊരിക്കുന്ന മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക്, നാരങ്ങ നീര്. സാധാരണ നമ്മൾ എല്ലാ വീട്ടിലും ചെയ്യുന്ന അതേ പരിപാടി. ആ മീൻ എടുക്കുക, മസാല ഇട്ടിട്ട് ഒന്ന് 2 സൈഡ് 2 മിനിറ്റ് ഗ്രില്ല് ചെയ്യുക. പെട്ടെന്ന് അതിന്റെ ഇത് വേവാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മീൻ വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചെടുക്കും. തേങ്ങാപ്പാൽ. ആ മീനൊന്ന് പറയുന്ന പരുവത്തിൽ പച്ചമുളക്, എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളക് ഇടും. പൊടിയായിട്ട് അതിന് ഇഞ്ചിയാണ് ഇതിന്റെ ഒരു മെയിൻ സ്വാദ് വരുന്നത്. മീന തേങ്ങാപ്പാൽ. മാങ്ങയാണ്. യെസ്. തേങ്ങാ കൊത്താണ്. കറിവേപ്പില, കുരുമുളക്, ഉപ്പ്, ഇത്ര സാധനം. ഇത് കഴിയുമ്പോ ഇത് ഇങ്ങനെ തിളച്ച് പാലിങ്ങനെ ചൂടായിട്ട് പാലിങ്ങനെ തിളച്ച് ഈ മീനെ കുക്കാണ്. തേങ്ങാപ്പാലിന് കൂടെ മാങ്ങയുടെ പുളി ചേർന്ന് കൊത്തിയെരിഞ്ഞിട്ട് ഇഞ്ചിയുടെയും തേങ്ങാക്കൊത്തിൻ്റെയും ക്രഞ്ചിനെസ് ചേർത്ത് മീൻ വായി വയ്ക്കുമ്പോൾ വാവ്, ഇറ്റ്സ് റിയലി യമ്മി. യു ഷുഡ് ട്രൈ. താങ്ക്സ് ഷെഫ് പിള്ളൈ.